37-ാമത് ചിത്രാഞ്ജലി അഖില കേരള നഴ്സറി കലോത്സവത്തിന് ജൂബിലി ഹാളിലെ പി വി ജി നഗറിൽ തുടക്കമായി. 2018-ലെ ചിത്രാഞ്ജലി കലോത്സവ ചാമ്പ്യനായ ലക്ഷിത സഞ്ജീതി ഉദ്ഘാടനം നിർവഹിച്ചു. 700-ഓളം കുരുന്നുകൾ 2 ദിവസങ്ങളിലായി മത്സരങ്ങളിൽ പങ്കെടുക്കും. വേദി ഒന്ന് ഗീതാഞ്ജലിയിലാണ് ചിത്രാഞ്ജലി നഴ്സറി കലോത്സവത്തിന്റെ പ്രൗഢമായ ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. മുൻ ചാമ്പ്യൻ ലക്ഷിത സഞ്ജീതി 2 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ സ്വാഗത സംഘം വൈസ് ചെയർപേഴ്സൺ ഡോക്ടർ മിലിമണി മുഖ്യപ്രഭാഷണം നടത്തി. ഞാൻ ചിത്രാഞ്ജലിയിലെ ഒരു അലുമിനി കൂടിയിട്ടാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ചിത്രാഞ്ജലി പരിപാടിയിൽ ഞാൻ പങ്കുചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പം അത് എനിക്കൊരു അഡീഷണൽ ബെനിഫിറ്റായിട്ടാണ് തോന്നുന്നത്. കാരണം മിക്ക ആൾക്കാരുടെയും സർഗാത്മകമായിട്ടുള്ള ജേർണി എന്ന് പറയുന്നത് അന്നത്തെ കാലത്തൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു കലോത്സവം എന്ന് പറയാനായിട്ട് നമുക്ക് അധികമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിത്രാഞ്ജലി ആയിരുന്നു ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറയാനായിട്ട് എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു അവസരം എനിക്കുണ്ടാക്കി തന്ന ചിത്രാഞ്ജലിയോട് ഞാൻ എന്നും എന്നും കടപ്പെട്ടിരിക്കും. അതേമാതിരി ഒരു അവസരമാണ് ഇന്നത്തെ നമ്മുടെ പിഞ്ചുകുഞ്ഞുങ്ങൾക്കും നമ്മൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കസ്റ്റംസ് ആൻഡ് സെൻട്രൽ എക്സൈസ് റിട്ടയർഡ് ജോയിന്റ് കമ്മീഷണർ ആർ രാധാകൃഷ്ണൻ IRS അധ്യക്ഷത വഹിച്ചു. ഗീതാഞ്ജലി, രാഗാഞ്ജലി, പുഷ്പാഞ്ജലി, വർണ്ണാഞ്ജലി എന്നീ 4 വേദികളെ കുരുന്നുകൾ കലാപ്രകടനങ്ങൾ കൊണ്ട് ധന്യമാക്കും. 17 ഇനങ്ങളിലായി വിവിധ നഴ്സറികളിലും അംഗനവാടികളിലും LKG UKG ക്ലാസുകളിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ് മത്സരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഫിറോസ് ഖാൻ, മാനുവൽ ആന്റണി, മെഹറൂഫ് മണലോടി, അജീഷ് എന്നിവരും സംബന്ധിച്ചു. ചിത്രാഞ്ജലി പ്രസിഡന്റ് KA നൌഷാദ്, ട്രഷറർ TK ബസന്ത് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. വാർത്തകളിൽ മറ്റൊരു ഇടവേള കൂടി. ക്യാൻസറിനെതിരെ പൊരുതാനായി കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കും MVR ക്യാൻസർ സെന്ററും സംയുക്തമായി അവതരിപ്പിക്കുന്ന ക്യാൻസർ ചികിത്സാ സഹായ പദ്ധതിയാണ് മാസ്കെയർ.